ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മൾ കഴിഞ്ഞ വീഡിയോ നമ്മളൊരു ഹോം ടൂർ വീഡിയോ ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കിച്ചൺ ടൂർ വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അന്നത്തെ വീഡിയോ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കിച്ചൺ ടൂർ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ നേരെ നമ്മൾ കിച്ചണിലേക്ക് പോകാം. ഒരുപാട് പേര് കമൻസിൽ നമ്മുടെ ഏരിയ ആയിട്ടുള്ള കിച്ചൺ ടൂർ വേഗം കാണിക്കണേന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇന്ന് തന്നെ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഡൈനിങ് ഹാളിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് കിച്ചണിലേക്കുള്ള ഡോറ് വന്നിട്ടുള്ളത്. വുഡിലും ഗ്ലാസ്സിലും ആയിട്ടാണ് ഈ ഒരു ഡോറ് ചെയ്തിട്ടുള്ളത്. കിച്ചണിലേക്കുള്ള ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഈ ഒരു സൈഡിലായിട്ടൊരു വാൾ ഷെൽഫ് കാണാം. അതുപോലെ തന്നെ ആ ഒരു കോർണറിലായിട്ട് തന്നെ ഒരു സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റഡി ടേബിൾ ചെയ്ത സ്ഥലത്ത് വാഷിംഗ് ഏരിയക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഐഡിയാസിൽ ഒരു സ്റ്റഡി ടേബിളാണ് അവിടെ ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ ഇങ്ങനെ ഒരു സ്റ്റഡി ടേബിൾ ചെയ്തത് ഒരുപാട് യൂസ്ഫുൾ ആയിട്ട് തോന്നി. അവിടെ നമ്മൾ കിച്ചണിൽ ജോലി ചെയ്യുന്ന സമയത്ത് മക്കൾ അവിടെ ഇരുന്ന് പഠിക്കുന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു ശ്രദ്ധ അടുത്തുണ്ടാവുന്നത് എപ്പോഴും നല്ലതല്ലേ. അപ്പോൾ അത് ഒരുപാട് യൂസ്ഫുൾ ആയിട്ട് തോന്നി. പിന്നെ ഇവിടെ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു ടേബിളാണ്. മഹാഗണിയുടെ വുഡിലാട്ടോ ഈ ഒരു ടേബിൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ 3 കള്ളിയുടെ ഒരു ജനലും ആ ഒരു കോർണറിലായിട്ട് തന്നെയാണ് CCTVയുടെ ക്യാമറയൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഫ്രിഡ്ജ് വന്നിട്ടുള്ളത് വർക്ക് ഏരിയയിലേക്ക് കയറുന്ന ഡോറിന്റെ തൊട്ടടുത്തായിട്ടാണ് ഫ്രിഡ്ജ് വന്നിട്ടുള്ളത്. ഈ ഒരു കിച്ചന്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് സ്റ്റോർ റൂം വന്നിട്ടുള്ളത്. ഇതാണ് ഈ വീടിന്റെ വർക്ക് ഏരിയ. വർക്ക് ഏരിയന്റെ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ കാണാൻ പറ്റുന്നത് ഗ്യാസിന്റെ അടുപ്പാട്ടോ. അപ്പോൾ ഈ ഒരു വർക്ക് ഏരിയയിലാണ് ഗ്യാസും അതുപോലെ തന്നെ വിറകടുപ്പൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വർക്ക് ഏരിയ കാണുന്ന സമയത്ത് ചെറിയൊരു ലൈറ്റിന്റെ പ്രശ്നമുണ്ട്, അതൊക്കെ നിങ്ങളൊന്ന് സഹകരിക്കണം. അതുപോലെ തന്നെ ഇവിടെ വാളിൽ വന്നിട്ടുള്ളത് വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ടൈലിലും തന്നെ അപ്പോസി വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ വീടിന്റെ ടോട്ടൽ ചെയ്തിട്ടുള്ളത് ഗ്രാനൈറ്റ് ആണ്. ഫ്ലോറിലൊക്കെ ചെയ്തിട്ടുള്ളത് അതേ സെയിം ഗ്രാനൈറ്റ് തന്നെയാണ് കൗണ്ടർ ടോപ്പിലും ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന്റെ താഴെ കബോർഡിൽ വന്നിട്ടുള്ളത് വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലുള്ള കബോർഡ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാളിൽ അതേ സെയിം ടൈല് ചെയ്തതുകൊണ്ട് തന്നെയാണ് കബോർഡിലും അതുപോലെ തന്നെ ചെയ്തിട്ടുള്ളത്. ഇതാണ് ഈ വീടിന്റെ വിറകടുപ്പ്. അപ്പോൾ വിറകടുപ്പിന് ചിമ്മിണി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വാളിൽ കൂടുതലായിട്ടും ബ്ലാക്ക് ടൈലാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയൊക്കെയാണ് ഈ ഒരു കുഞ്ഞു കിച്ചന്റെ വിശേഷങ്ങൾ. ഈ ഒരു കിച്ചൺ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലിക്കും നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നെങ്കിൽ ഒരു ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.